എല്ലാ കൂട്ടുകാർക്കും നയോയിന്റെ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഈസി ആയിട്ട് ഒരു പാൻകേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. 1 കപ്പ് ഓൾ പർപ്പസ് ഫ്ലോർ അല്ലെങ്കിൽ മൈദ, ബട്ടർ 2 ടേബിൾസ്പൂൺ, പാല് 3/4 കപ്പ്, പഞ്ചസാര 1/2 ടേബിൾസ്പൂൺ, ബേക്കിംഗ് പൗഡർ 2 ടീസ്പൂൺ, വനില എസൻസ് 1/2 ടീസ്പൂൺ, മുട്ട 1. ആദ്യം തന്നെ നമുക്കൊരു മിക്സിംഗ് ബൗൾ എടുക്കാം. അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 250 ml മെഷറിംഗ് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1 പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്കൊരു മുട്ട ചേർക്കാം. ഞാൻ ചേർത്ത് കൊടുക്കേണ്ട മുട്ട ഇവിടെ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് നോക്കുകയാണ്. നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള സമയങ്ങളിൽ മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് സ്മെൽ ചെയ്ത് മുട്ടയ്ക്ക് കുഴപ്പമൊന്നുമില്ല, കേടൊന്നും അല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കാവൂ. അല്ലെങ്കിൽ നമ്മുടെ ഫുൾ റെസിപ്പി ഫനലായി പോവും, നമ്മൾ പിന്നെ ഒന്നേന്ന് മിക്സ് ചെയ്യേണ്ടി വരും. അപ്പോൾ എപ്പോഴും നിങ്ങൾ ചെയ്യുമ്പോൾ മുട്ട സെപ്പറേറ്റ് ഒരു ബൗളിൽ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് അത് മുട്ട പെർഫെക്റ്റ് ആണോ കേടൊന്നും ആയിട്ടില്ല എന്ന് നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. പാല് കുറേശ്ശേ ആയിട്ട് ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയം കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ നമ്മുടെ പാൻകേക്ക് കറക്റ്റായിട്ട് വരൂ. നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെപ്പോഴും ബാറ്റർ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഈ ഒരു കൺസിസ്റ്റൻസി വരണം. കട്ടിയായി പോയി കഴിഞ്ഞാൽ നമ്മുടെ പാൻകേക്ക് കട്ടിയായി പോവും. അപ്പം പല ഫ്ലോറിനും പല ടൈപ്പ് മിക്സിംഗ് വരും. അതുകൊണ്ട് ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പാലിൻ്റെ അളവ് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാല് ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കലക്കിയെടുക്കാൻ ശ്രമിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പഞ്ചസാര ഇതിനകത്ത് നന്നായിട്ട് അലിഞ്ഞു ചേരണം. ഞാനിവിടെ 1/2 ടീസ്പൂൺ വനില എസൻസ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാര നന്നായിട്ട് അലിയണം ബാറ്ററിൽ. ഇപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയാണിതിന്. നമുക്ക് ബാറ്ററി അടച്ചു വെച്ച് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം തന്നെ നമുക്ക് വേണമെങ്കിലും ചുട്ടെടുക്കാം. ഇനി നമുക്ക് പാൻകേക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് തവ വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് തവ വെച്ചേക്കുന്നത്. നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് എണ്ണയോ ബട്ടറോ ഒന്നും ചേർക്കുന്നില്ല. അല്ല, നിങ്ങൾ നോർമൽ തവയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സ്വല്പം ബാറ്റർ ഒഴിക്കുന്നതിന് മുട്ട ഒന്ന് പുരട്ടി കൊടുക്കുന്നത് നന്നായിരിക്കും. ഇപ്പം നമ്മുടെ തവ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല, തനിയെ സ്പ്രെഡ് ആയിക്കോളും. ഇപ്പം നമ്മുടെ പാൻകേക്കിൻ്റെ മുകളിൽ നന്നായിട്ട് ഇങ്ങനെ ബബിൾസ് വന്ന് പൊട്ടും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം ഇപ്പോ നമ്മുടെ ബബിൾസ് എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇത് മറിച്ചിടാം ഇത് പ്രസ് ചെയ്യോ ഒന്നും ചെയ്യരുത് അങ്ങനെ തന്നെ ഇത് നന്നായിട്ടില്ലെങ്കിൽ നമ്മുടെ ഫ്ലഫി ആയിട്ടുള്ള പാൻകേക്ക് റെഡി ആവില്ല ഇനി ഒരു മിനിറ്റ് കുക്ക് ചെയ്താൽ മതി ഓൾറെഡി കുക്ക് ആയിട്ടുണ്ട് ഞാനിവിടെ പാൻകേക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഒരു ചെറിയ പീസ് ബട്ടർ എടുത്തിട്ടുണ്ട് പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടിട്ടുണ്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് മേപ്പിൾ സിറപ്പോ അല്ലെങ്കിൽ തേനോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കാം ഞാനിവിടെ മേപ്പിൾ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പിന്നെ കുറച്ച് ഷുഗർ പൗഡർ കൂടി ടെസ്റ്റ് ചെയ്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക മറ്റൊരു റെസിപ്പിയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി നമസ്കാരം